ഹലോ, ഗുഡ് മോർണിംഗ് എവരിവൺ. അതായത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ അധിക പേരും ബേഡ്സിനെ വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വേനൽ ടൈമിൽ മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്, അതായത് ഈ ബേഡ്സിന് ഐസിന് വരുന്നൊരു പ്രോബ്ലം ഉണ്ട്. അതായത് കണ്ണ് മൂടി പോവുക, കണ്ണിൽ അതുപോലെ തന്നെ ഒരു വെള്ള ചീ കെട്ടി നിൽക്കുക, ഇങ്ങനെ കുറച്ച് പ്രോബ്ലങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഈ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ മറ്റുള്ള ബേഡ്സിനും കൂടി പെട്ടെന്ന് പകരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബേഡ്സിന് പുറന്നെ മാറ്റി പാർപ്പിക്കുക. അതിനുശേഷം കുറച്ച് മെഡിസിൻ കാണിച്ചു തരാം. അപ്പം അത് നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ അതിനായി നമ്മൾ ചെയ്യേണ്ടത്, ഇത് കോട്ടനാണ്. കോട്ടൺ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. കുറച്ച് കോട്ടൺ വാങ്ങിക്കുക. ഇത്ര ഒന്നും ആവശ്യമില്ല, കുറച്ച് കോട്ടൺ വാങ്ങിക്കുക. അതുപോലെ തന്നെ ഇത് ബോറിക് ആസിഡാണ്. ബോറിക് ആസിഡ് മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. അതായത് ബോറിക് ആസിഡ് നമ്മൾ ഒരു ബോട്ടിൽ കഴിയുന്ന നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് അതിൽ ബോറിക് ആസിഡ് മിക്സ് ചെയ്യുക. അതായത് കുറച്ച് എടുത്തിട്ട്, ബോറിക് ആസിഡ് പൗഡറാണിത്, അത് കുറച്ച് എടുത്തിട്ട് ബോട്ടിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് PG പിടിച്ചിട്ട്, അല്ലെങ്കിൽ ബേഡാണെങ്കിൽ അതിൻ്റെ കണ്ണിലോട്ടേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കോട്ടൺ ഉപയോഗിച്ചിട്ട് കണ്ണ് നന്നായി ഒന്ന് തുടച്ച് കൊടുക്കുക. കണ്ണ് നന്നായി ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സിപ്ലോക്സ് ഡി. അതായത് സിപ്ലോക്സ് ഡി എന്ന് പറഞ്ഞാൽ ഇതൊരു ഐ ഡ്രോപ്സ് ആണ്. അപ്പം ഐ ഡ്രോപ്സാണ് നമ്മൾ ഈ അസുഖത്തിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഡി കണ്ടൻ്റ് ഉള്ള ഐ ഡ്രോപ്സ് വാങ്ങിക്കാം. സിപ്ലോക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് മെഡിക്കൽ സ്റ്റോറിൽ അന്വേഷിച്ചാൽ മതി. ഈ ഡി കണ്ടൻറ്റ് ഉള്ളത് കഴിയുന്നത് നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഡി കണ്ടൻറ്റ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബോറിക് ആസിഡ് അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ കോട്ടൺ കൊണ്ട് കണ്ണ് നന്നായിട്ട് തുടച്ച് കൊടുത്തതിന് ശേഷം ഈ സിപ്ലോക്സ് ഒരു 2 തുള്ളി കണ്ണിലേക്ക് ഉറ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു 3 ദിവസം ചെയ്യുമ്പോഴത്തേക്ക് കണ്ണിൻ്റെ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അതായത് ഈ അസുഖം വന്നാൽ ബേഡിനെ കഴിവതും മാറ്റി പാർപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരിലേക്കും പകരും. ഈ ഡി കണ്ടൻറ്റുള്ള ഇത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അസുഖങ്ങൾ പകരാതിരിക്കാനുള്ള പകരുന്ന ചാൻസ് കുറവാണ്. അപ്പോൾ കഴിയുന്നതും പകരാതെ നമുക്ക് ഒന്നിനെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. കഴിയുന്നതും വേറെ കൂട്ടിലേക്ക് മാറ്റി പാർപ്പിക്കുക ബേഡ്സിന്. ഓക്കെ, അപ്പം ഇത്ര ചെയ്താൽ നമുക്ക് കണ്ണിൻ്റെ ഇൻഫെക്ഷൻ മാറ്റാൻ പറ്റും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ബേഡ്സിൻ്റെയും അതുപോലെ തന്നെ എല്ലാ വീഡിയോസും ഞാനിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കൂടുതൽ ഇതുപോലെയുള്ള എന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.